സിപ്പിയും മിന്നിത്തിളങ്ങുന്ന പ്രകാശപാലവും. ആ നാട്ടിലെ വലിയ പുഴയ്ക്ക് കുറുകെയുള്ള പഴയ കല്ലുപാലം ഒരു രാത്രിയിലെ കനത്ത കാറ്റിലും മഴയിലും തകർന്നുപോയി. അക്കരെയുള്ള സ്കൂളിൽ പോവാൻ കുട്ടികൾക്കും ജോലിക്ക് പോവാൻ നാട്ടുകാർക്കും വഴിയില്ലാതായി. റിയോ ഓട്ടോറിക്ഷയും ചിങ്കു JCBയും കരയിൽ നോക്കി നെടുവീർപ്പിട്ടു. സുപ്ര സ്കൂട്ടർ തന്റെ ടയറുകൾ വെള്ളത്തിലിറക്കി നോക്കിയെങ്കിലും ശക്തമായ ഒഴുക്കില് അവന് മുന്നോട്ട് പോകാനായില്ല. അപ്പോഴാണ് നമ്മുടെ കുഞ്ഞു സൈക്കിൾ സിപ്പി അവിടേക്ക് വന്നത്. എല്ലാരും നിരാശരായിരിക്കുമ്പോ സിപ്പി പറഞ്ഞു, എന്റെ ചക്രങ്ങളൊന്ന് വേഗത്തിൽ കറക്കി നോക്കിയാലോ, എനിക്കെന്തോ ഒരു ശക്തി തോന്നുന്നുണ്ടേ. റിയോ ചിരിച്ചു. സിപ്പി, ഞങ്ങൾ വലിയ വണ്ടികൾക്ക് പോലും ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല, പിന്നെയാണോ നിന്റെ ഈ മെലിഞ്ഞ ചക്രങ്ങള്? പക്ഷേ സിപ്പി വിട്ടില്ലാട്ടോ. അവൻ തന്റെ പെഡലുകൾ സർവശക്തിയും എടുത്ത് ചവിട്ടിക്കറക്കി. അത്ഭുതം! സിപ്പിയുടെ ചക്രങ്ങളിൽ നിന്ന് സ്വർണ്ണ നിറത്തിലുള്ള മിന്നലുകൾ പുറപ്പെട്ടു. അവൻ പുഴയുടെ മുകളിലെ വായുവിലേക്ക് തന്റെ മുൻചക്രം ഉയർത്തി. ആഹാ! സിപ്പി ചവിട്ടുന്ന വഴിയിൽ വായുവിൽ ഒരു പ്രകാശപാലം തെളിഞ്ഞു വന്നു. മഴവില്ല് പോലെ മനോഹരമായ കണ്ണഞ്ചിപ്പിക്കുന്ന പ്രകാശമുള്ള ഒരു പാലം. സിപ്പി ആ പ്രകാശപാലത്തിലൂടെ വായുവിൽ ഒഴുകി നടന്നു. ഭാരമില്ലാത്തതുകൊണ്ട് സിപ്പിക്ക് ആ പ്രകാശപാലത്തിലൂടെ സുഖമായി യാത്ര ചെയ്യായിരുന്നു. അവൻ ഓരോ കുട്ടിയെയും തന്റെ പിന്നിലിരുത്തി അക്കരെ എത്തിച്ചു. താഴെ പുഴ ഇരമ്പി ഒഴുകുമ്പോഴും സിപ്പിയുടെ മാന്ത്രിക പാലം വായുവിൽ ഉറച്ചു നിന്നു. അക്കരെ എത്തിയപ്പോ കുട്ടികൾ സിപ്പിയെ കെട്ടിപ്പിടിച്ചു. അന്ന് രാത്രി സിപ്പിക്ക് മറ്റൊരു പ്രത്യേകത കൂടി കിട്ടിയിട്ടോ. അവന്റെ ബെല്ലടിക്കുമ്പോ ഇപ്പൊ കേൾക്കുന്നത് വെറും ശബ്ദല്ല, എന്തോ ഒരു മാന്ത്രിക ചിരി പോലെ മനോഹരമായ ഒരു സംഗീത. അതേ കൂട്ടുകാരെ, നമുക്ക് നമ്മളിൽ വിശ്വാസം ഉണ്ടാവണം. അപ്പോ വായുവിൽ പോലും പാലങ്ങൾ പണിയാൻ സാധിക്കും.